Teaching now. So, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്ക്രീൻ കാണുന്നുണ്ടാവുന്നു. നമ്മൾ ആദ്യം പിന്നെ നിങ്ങൾക്ക് നമ്മുടെ സൂപ്പർ 30 ക്ലാസ്സുകൾ കൊടുക്കുന്നത് പിന്നെ കൊടുക്കുന്നതിന് രണ്ട് കാര്യങ്ങൾ വളരെ അത്യാവശ്യമാണ്. അതിലൊന്ന് ഒന്ന് പിന്നെ മൂഡിലെ ആക്സസ് ചെയ്യണം, മൂഡിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പൊ നിങ്ങളുടെ എല്ലാവരും പിന്നെ ആൻഡ്രോയിഡ് ഫോൺ ആയിരിക്കും ഭൂരിപക്ഷം ആൾക്കാർ ഉപയോഗിക്കുന്നത്. അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ആൻഡ്രോയിഡ് ഫോണിൽ മൂഡിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. മൂഡിൽ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഞാനിപ്പം പിന്നെ ലാപ്ടോപ്പിലാണ് ഉള്ളത്, നിങ്ങളുടെ അതിൽ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും. മൂഡിൽ ആപ്പ് പ്ലേ സ്റ്റോറിൽ പോവുക, പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് അവിടെ മൂഡിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മൂഡിൽ ആപ്പ് എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് കാണും അല്ലെ. ഇതിൽ മൂഡിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരൊന്ന് കൈപൊക്കെ ചാറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മൂഡിൽ ആപ്പ് ഇന്നത്തെ സെഷനോട് കൂടി നിങ്ങളുടെ പിന്നെ ട്രെയിനിങ് അവസാനിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കുള്ള സംശയങ്ങൾ മുഴുവനും ഇന്ന് തീർക്കണം. ഓക്കെ, ആരെങ്കിലും മൂഡിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്ത ആൾക്കാരുണ്ടോ? സോ മൂഡിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചുകൂടി നല്ലത് മൊബൈല് ഷെയർ ചെയ്തുകൊണ്ടാണ്. ഓക്കെ, ജസ്റ്റ് എ സെക്കൻഡ്. യെസ്, ഇപ്പൊ എന്റെ മൊബൈല് സ്ക്രീൻ എല്ലാവർക്കും കാണുന്നുണ്ടാവുന്നതായിരുന്നു. അപ്പൊ മൂഡിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ചാൽ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിഫോൾട്ട് താഴെ നിങ്ങൾക്ക് കാണാം ആപ്സ് എന്നുള്ളിടത്ത് ഗെയിംസ് ഒക്കെ ഉണ്ടാവും. ഏറ്റവും താഴെ ബോട്ടം പാർട്ട് നോക്കുമ്പോൾ ഗെയിംസ്, ആപ്സ്, മൂവീസ് ഒക്കെ കാണാം. അവിടെ ഗെയിംസ് ബൈ ഡിഫോൾട്ട് ഗെയിംസ് എല്ലാം നിങ്ങൾ ഉള്ളെങ്കിൽ മൂഡിൽ ആപ്പ് കിട്ടൂല. അപ്പോൾ എന്താണ് ആപ്സിലേക്ക് പറയും. ഇപ്പൊ ഞാൻ ഇപ്പോഴും ഗെയിംസിലാണ് ഉള്ളത്, അത് മാറ്റി ആപ്സിലേക്ക് മാറ്റുക. അതിനുശേഷം മേലെ മൂഡിൽ ആപ്പ് എന്ന് ടൈപ്പ് ചെയ്യുക. മൂഡിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്ത ആൾക്കാർക്ക് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞിട്ടാണ് മൂഡിൽ എന്ന് പറഞ്ഞിട്ട് മൂഡിൽ പ്രോപ്പർട്ടി ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഐക്കൺ ഉള്ള ആപ്പാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ടാണ് അവിടെ ഓപ്പൺ എന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ പിന്നെ ആൻഡ്രോയിഡ് ഫോണല്ല ആപ്പിൾ ഫോണാണെങ്കിൽ നിങ്ങൾ ആപ്പിൾ സ്റ്റോറിൽ പോയിട്ട് വേണം മൂഡിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ. ഓക്കെ, സോ ഓപ്പൺ ചെയ്യുക, മൂഡിൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ഉടനെ ഈ സ്ക്രീൻ അല്ല വരും, ഇത് ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തത് കൊണ്ടാണ്. ലെറ്റ് മീ ലോഗ് ഔട്ട്. ഒരു കുട്ടിക്ക് കേറാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്, പാസ്കോഡ് എന്താന്നാ ചോദിക്കണേ. ലിങ്ക് വഴി കേറുമ്പോ പാസ്കോഡ് 2222 ആണ്. ഞാൻ ഇന്നലെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അത് ഒന്നുകൂടി റീപോസ്റ്റ് ചെയ്യാം. ജസ്റ്റ് എ സെക്കൻഡ്. മീറ്റിംഗ് ഐഡിയും പാസ്വേഡും കൊടുത്തിട്ട് കയറാൻ പറയും കേട്ടോ. ഞാൻ ഗ്രൂപ്പ് രണ്ട് ഗ്രൂപ്പിലും മീറ്റിംഗ് ഐഡിയും പാസ്വേഡും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പാസ്വേഡും കൊടുത്തിട്ട് കയറാൻ പറയും. യെസ്, അറ്റൻഡൻസ് ഒന്നുകൂടി ലിങ്ക് ഒന്നുകൂടി ഇടാവൂ. അറ്റൻഡൻസിന്റെ ലിങ്ക് ഞാൻ ഇപ്പം നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇടാം. ഞാൻ അറ്റൻഡൻസിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അറ്റൻഡൻസിന്റെ പാസ്വേഡ് 2022 ആണ് കേട്ടോ. 2022 സൂമിന്റെ പാസ്വേഡ് 2222 ആണ്.
അറ്റൻഡൻസിന്റെ പാസ്വേഡ് 2022. ഓക്കെ, സോ നമുക്ക് തിരിച്ചു വരാം. ഞാനിത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഇൻ കേസ് ആർക്കെങ്കിലും പിന്നെ ക്ലാസ്സിൽ ഇനി കയറാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, പിന്നീട് വീഡിയോ കാണാം. നിങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് ടൈം മോഡിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനാണ് വരുന്നത്. ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. അപ്പൊ പലർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കേട്ടു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ തീർക്കണം കേട്ടോ. ആദ്യം എന്താ, യുവർ സൈറ്റ് എന്നുള്ളടത്ത് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോ യുവർ സൈറ്റിന്റെ ജസ്റ്റ് താഴെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ടൈപ്പ് ചെയ്യുക, എല്ലാം സ്മോൾ ലെറ്ററിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്, ക്യാപിറ്റൽ ലെറ്റർ പാടില്ല. എച്ച് സോറി HTTP HTTPS colon double slash super30.guru. ചിലപ്പോൾ സൂപ്പർ 30 ഡോട്ട് ഇടുമ്പോൾ ഒരു സ്പേസ് ഓട്ടോമാറ്റിക് ആയിട്ട് വരും, അത് ശ്രദ്ധിക്കുക. പലർക്കും ആക്സസ് ചെയ്യാൻ പറ്റാത്തതിന് ഒരു കാരണമായിരിക്കും. ഡോട്ട് ഇടുമ്പോൾ ഈ പിന്നെ ബൈ ഡിഫോൾട്ട് ഒരു സ്പേസ് വരും, ആ സ്പേസ് ഒഴിവാക്കണം കേട്ടോ. ഡോട്ട് ഗുരു GURU എന്ന് ടൈപ്പ് ചെയ്യുക. താഴെ കാണുന്ന കണക്ട് യുവർ സൈറ്റിൽ ക്ലിക്ക് ഓൺ കണക്ട് യുവർ സൈറ്റ്. അപ്പോൾ പിന്നെ അടുത്ത സ്ക്രീനിൽ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും. യൂസർ നെയിം എപ്പോഴും നിങ്ങളുടെ റോൾ നമ്പറായിരിക്കും. ഞാൻ എല്ലാവരുടെയും റോൾ നമ്പർ പിന്നെ വെറുതെ തന്നെ സെപ്പറേറ്റ് ഷീറ്റിൽ നിങ്ങളുടെ പിന്നെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് പിന്നെ ടൈപ്പ് ചെയ്യുക. ഇപ്പോ പിന്നെ ഞാന് ഒരു ഡമ്മി എന്ന് പറഞ്ഞിട്ട് ഒരു യൂസർ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ യൂസർ നെയിം എന്താന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്യാം. എങ്ങനെയാണ് യൂസർ നെയിം വരുന്നത്? ലെറ്റ് മീ ഷോ യു വാട്ട് ഇസ് യുവർ റോൾ നമ്പർ. യെസ്, ഇപ്പൊ ഒരാളുടെ റോൾ നമ്പർ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് സൂപ്പർ എന്ന് പറഞ്ഞിട്ടാണ്, സൂപ്പർ 30 എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ സൂപ്പർ 30 എല്ലാവർക്കും കോമൺ ആയിരിക്കും. സൂപ്പർ 30 എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു നമ്പർ, 3-digit നമ്പർ ഉണ്ടാവും. ഇപ്പോ 467 അല്ലെ 001, അതിന്റെ 3-digit നമ്പർ ഉണ്ടാവും. അതെല്ലാം സ്മോൾ ലെറ്ററിൽ ടൈപ്പ് ചെയ്യുക. പാസ്വേഡും ടൈപ്പ് ചെയ്യുക. പിന്നെ പാസ്വേഡിന്റെ അടുത്തായിരിക്കും പലർക്കും ഉണ്ടാവും. പാസ്വേഡിന് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഇന്നലെ ഗ്രൂപ്പിൽ. എന്തായിരുന്നു പാസ്വേഡ്? ജസ്റ്റ് സെക്കൻഡ്. ആ കാര്യം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ ഗ്രൂപ്പിൽ ഉള്ളതേപോലെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എങ്ങനെയാണ് ടൈപ്പ് ചെയ്യേണ്ടത്? പാസ്വേഡ് സൂപ്പർ എന്ന് ടൈപ്പ് ചെയ്യുക. സൂപ്പറിന്റെ S ക്യാപിറ്റലാണ്. സൂപ്പർ എന്ന് ടൈപ്പ് ചെയ്തിട്ട് പിന്നെ നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ മൂന്ന് അക്ഷരം ക്യാപിറ്റൽ ലെറ്ററിൽ. നിങ്ങളുടെ പേര് എനിക്ക് തന്നത് എങ്ങനെയാണോ അതിന്റെ ആദ്യത്തെ മൂന്ന് ലെറ്റേഴ്സ് ക്യാപിറ്റൽ ടൈപ്പ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ ഒരു സിമ്പിൾ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറിന്റെ അവസാനത്തെ 4 നമ്പർ. ഓക്കെ, അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ മൂഡിൽ ആക്സസ് ചെയ്യാൻ പറ്റും. സോ അതിനുശേഷം എന്ത് ചെയ്യാം, ഞാനിപ്പോ രണ്ടും ഓൾറെഡി സേവ് ചെയ്ത് വെച്ചുകൊണ്ടാണ് എനിക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റിയത്. സോ ലോഗിൻ ഉള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ സൂപ്പർ 30 ആപ്പിന്റെ അകത്തുണ്ട്. ഓക്കെ, അപ്പൊ ഇതേവരെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ എപ്പോഴത് ചെയ്ത് നോക്കുക. നിങ്ങൾ ചിലപ്പോ നിങ്ങളുടെ മൊബൈൽ തന്നെ ആയിരിക്കും നിങ്ങളുടെ ഈ ക്ലാസ് കേൾക്കുന്നത് അല്ലെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് പിന്നെ ചെയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഞാനത് ജസ്റ്റ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ മൂഡ് ലാപ്പിലോട്ട് എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് സ്ക്രീനാണ് കാണുന്നത്. അപ്പൊ ഇതിൽ രണ്ട് കോഴ്സാണ് റൺ ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടി റൺ ചെയ്യുന്ന രണ്ട് കോഴ്സ്. ആ രണ്ട് കോഴ്സ് അവിടെ നിങ്ങൾക്ക് കാണാനും സാധിക്കുള്ളൂ. അവിടെ ഏതൊക്കെയാണ് കോഴ്സ്? ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇൻ പ്രോഗ്രസ് എന്നുള്ളടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അല്ല, അതിന്റെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാം ദർ ആർ ടു കോഴ്സസ്. വൺ ഇസ് സൂപ്പർ 30 ഓൺലൈൻ ക്ലാസ് റൂം, അതർ വൺ ഇസ് സൂപ്പർ 30 ക്വിസ് സെറ്റേഴ്സ്.
അതില് സൂപ്പർ 30 ഓൺലൈൻ ക്ലാസ് റൂം എന്നുള്ളത് നിങ്ങളുടെ ഓരോ ദിവസവും എടുക്കുന്ന ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്ന നോട്ട്സ്, നിങ്ങൾക്ക് തരുന്ന അസൈൻമെന്റ്സ്, നിങ്ങളുടെ പിന്നെ ക്വിസ്, അതായത് എക്സാംസ്, പിന്നെ അതുപോലുള്ള ഈ യൂട്യൂബ് വീഡിയോ ലിങ്ക്സ്, പിന്നെ ആ കാര്യങ്ങളൊക്കെ വരുന്നത് സൂപ്പർ 30 ഓൺലൈൻ ക്ലാസ് റൂമിലാണ്. അതേസമയം നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് എടുക്കുന്നത് സൂം പ്ലാറ്റ്ഫോമിലാണ്. ഇപ്പൊ രണ്ട് പ്ലാറ്റ്ഫോം ഉണ്ട്, ഒന്ന് സൂം പ്ലാറ്റ്ഫോം, നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലൈവ് ക്ലാസ് എടുത്തതിന്റെ മെറ്റീരിയൽസും പിന്നെ അതുപോലുള്ള അസൈൻമെന്റ്സ്, പിന്നെ മറ്റുള്ള വർക്കുകൾ, ആ കാര്യങ്ങളൊക്കെ വരുന്നത് സൂപ്പർ 30 ഓൺലൈൻ ക്ലാസ് റൂമിലാണ്. ഇപ്പൊ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ സൂപ്പർ 30 ഓൺലൈൻ ക്ലാസ് റൂമിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആദ്യം വരിക, പിന്നെ ഇൻട്രൊഡക്ഷൻ നോ യുവർ ജാം പാറ്റേൺ എന്നുള്ള ടോപ്പിക്കാണ്. ഓരോ ടോപ്പിക് ആയിട്ടാണ് വരുന്നത്. അതിന്റെ മേലെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മറ്റുള്ള ടോപ്പിക്സ് കൂടി കാണാം. അപ്പൊ ഇതിൽ ആക്റ്റീവ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്സേ ഉള്ളൂ. ഒന്ന് നോ യുവർ ജാം പാറ്റേൺ, മറ്റൊന്ന് ബേസിക് മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സ്. അതിന് മേലെയുള്ള ജനറൽ എന്നുള്ളത് നിങ്ങൾക്ക് ഉള്ള ന്യൂസ്, നിങ്ങൾക്കുള്ള പിന്നെ കമന്റ്സും കാര്യങ്ങളൊക്കെ അവിടെ നോട്ടീസ്, നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും. ഓക്കെ, അപ്പൊ അതിൽ ഇൻട്രൊഡക്ഷൻ നോ യുവർ ജാം പാറ്റേൺ ഉള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അവിടെ കുറെ കാര്യങ്ങൾ കാണാം. ഇത് ഞാൻ ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് ഇത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. കാരണം ഇത് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ എന്റെ യൂട്യൂബ് നോക്കിയാൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണം ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. അതാണ് സാമ്പിൾ ക്വിസ് എന്ന് കാണാം താഴെ. ആ സാമ്പിൾ ക്വിസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അവിടെ, ഞാനിപ്പോ ഓൾറെഡി ഇന്നലെ ക്വിസ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തതിൽ ക്വിസ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് കിട്ടിയ മാർക്ക് 10-ൽ 3 മാർക്കാണ്. കാരണം ഞാൻ 3 എണ്ണം അറ്റംപ്റ്റ് ചെയ്തിട്ടു, അതുകൊണ്ട് 3 മാർക്ക് എനിക്ക്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇനി ഒന്നുകൂടി അത് അറ്റംപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റീ അറ്റംപ്റ്റ് ക്വിസ് എന്ന് കാണാം. നിങ്ങൾ പലപ്പോഴും പിന്നെ നമ്മുടെ എക്സാമിന് പലപ്പോഴും ഈ ഒരു ഓപ്ഷൻ അവിടെ കാണൂല, ഒറ്റ അറ്റംപ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് അറ്റംപ്റ്റ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഇത് സാമ്പിൾ ക്വിസ് ആയതുകൊണ്ട്, ട്രെയിനിങ് പാർട്ടിലായതുകൊണ്ട്, യു ക്യാൻ അറ്റംപ്റ്റ് ദ ക്വിസ് എനി നമ്പർ ഓഫ് ടൈംസ്. സോ ഇഫ് ഐ പ്രസ് ദ ബട്ടൺ റീ അറ്റംപ്റ്റ് ദ ക്വിസ്, ദെൻ ഇറ്റ് വിൽ ഗോ ടു എ ന്യൂ സ്ക്രീൻ ആസ്കിംഗ് ദ പാസ്വേഡ്. പാസ്വേഡ് എനിക്ക് തോന്നുന്നു 2022 ആണ് അല്ലേ. 2022 സ്റ്റാർട്ട് ദ അറ്റംപ്റ്റ്, 2022 എന്ന് പ്രസ് ചെയ്ത് സ്റ്റാർട്ട് ദ അറ്റംപ്റ്റ്. അത് ഇതിപ്പോ ഞാൻ തന്നിരിക്കുന്ന പാസ്വേഡ് ക്വിസിന്റെ പാസ്വേഡ് ആണ് കേട്ടോ. അതെനിക്ക് വേണമെങ്കിൽ വേറെ പാസ്വേഡ് മാറ്റാം. ഓരോ ക്വിസിനും പാസ്വേഡ് ഉണ്ടാവും. ആ ക്വിസിന്റെ പാസ്വേഡ് ആണ് ഇപ്പൊ പറഞ്ഞത്. ഞാൻ ചിലപ്പോൾ അടുത്ത എക്സാമിന്റെ ക്വിസിന്റെ പാസ്വേഡ് വേറെ ആയിരിക്കും. അത് ആ സമയത്ത് ഗ്രൂപ്പിൽ ഇടുകയാണ് ചെയ്യുക. അത് എപ്പോഴും നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ശ്രദ്ധിക്കുക, അതുപോലെ മൂഡിൽ നോട്ടിഫിക്കേഷൻസും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജിമെയിൽ അഡ്രസ്, ജിമെയിൽ ഇൻബോക്സ് ശ്രദ്ധിക്കുക. ആ 3 കാര്യങ്ങളും ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ നിങ്ങൾക്ക് പിന്നെ എക്സാംസ് അറ്റൻഡ് ചെയ്യുക. എക്സാംസ് എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് ഇന്നലത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യു ഹാവ് ടു ഗോ, ഇഫ് യു ഹാവ് എനി ഡൗട്ട് യു ഹാവ് ടു ഗോ ടു ദ പ്രീവിയസ് വീഡിയോ ദാറ്റ് ഈസ് അവൈലബിൾ ഇൻ അവർ യൂട്യൂബ് ചാനൽ. ഓക്കെ, അതുകൊണ്ട് ഞാൻ അതിലേക്ക് തിരിച്ചു പോകുന്നില്ല. ഇനി നമ്മൾക്ക് പ്രധാനമായിട്ട് മറ്റൊന്ന്, നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾക്ക് രണ്ട് കോഴ്സസ് ഉണ്ട് അല്ലേ. അതിൽ രണ്ടാമത്തെ കോഴ്സ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടു. കാരണം നിങ്ങൾക്ക് ജാം ക്വാളിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് പ്രോബ്ലം സോൾവിങ് സ്കില്ലാണ് അല്ലേ. പ്രോബ്ലം സോൾവിങ് സ്കില്ല്, അത് ഓപ്റ്റിമൈസ് ചെയ്ത് കൊണ്ട് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു 3 മണിക്കൂർ നടത്തുന്ന എക്സാമിന് എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ആൻസർ അറിയാം, പക്ഷേ നിങ്ങൾ ടൈം ഓപ്റ്റിമൈസ് ചെയ്ത് പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഈ ഒരു 3 മണിക്കൂർ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു 40% ക്വസ്റ്റ്യൻസേ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് കരുതാം. അപ്പൊ അത് മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ടൈം ഓപ്റ്റിമൈസ് ചെയ്തിട്ട് കൃത്യമായിട്ട് സ്പീഡായിട്ട് ആൻസർ ചെയ്ത് പഠിച്ച് നിങ്ങൾക്ക് അങ്ങനെ ഒരു പിന്നെ പ്രോബ്ലം സോൾവിങ് സ്കില്ല് വരണം. അത് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഞങ്ങൾ പിന്നെ സൂപ്പർ 30 ക്ലാസ്സിൽ നല്ലൊരു വിജയം ഉണ്ടാക്കാൻ പറ്റിയത്
ഒരു പക്ഷേ ഇങ്ങനെ പ്രോബ്ലം സോൾവിംഗ് സ്കില്ല് ഡെവലപ്പ് ചെയ്തതുകൊണ്ടാകാം. ഓക്കെ, കാരണം കഴിഞ്ഞ വർഷം ഇതുപോലെ കുറെ ക്വിസ് നടത്തിയിട്ടുണ്ടായിരുന്നു, കുട്ടികൾ കൃത്യമായിട്ട് അത് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ആ ഒരു സ്കില്ല് ഡെവലപ്പ്, അതേ ക്വസ്റ്റ്യൻ ചോദിക്കണമെന്നില്ല കേട്ടോ, ഞാനിപ്പോ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് അതേ ക്വസ്റ്റ്യൻസ് തന്നെ പിന്നെ ജാമിന് ചോദിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് എന്ത് വരും, അതെങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടതെന്നുള്ള ഒരു സ്കില്ല് വരും, അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സൂപ്പർ 30 ക്വിസ് സെറ്റേഴ്സ് പറഞ്ഞിട്ട് വേറൊരു പിന്നെ ഞാൻ കോഴ്സ് തുടങ്ങിയിരിക്കുന്നത്. സോ ഇഫ് യു പ്രസ് ഓൺ ദ സൂപ്പർ 30 ക്വിസ് സെറ്റേഴ്സ് ഇവിടെ ആപ്പ് വഴി നിങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആപ്പിൽ നമ്മൾക്ക് ക്വിസ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മനസ്സിലായോ, ക്വിസ് സെറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തിരിച്ച് നമ്മുടെ പിന്നെ ബ്രൗസറിലേക്ക്. അപ്പൊ ആപ്പ് കൊണ്ട് ആപ്പിൽ ജസ്റ്റ് നമ്മൾക്ക് ക്വിസ് അറ്റംപ്റ്റ് ചെയ്യാനേ പറ്റും. നമ്മൾ നേരത്തെ ഒരു ക്വിസ് അറ്റംപ്റ്റ് ചെയ്തു അല്ലെ, അതുപോലെ ക്വിസ് അറ്റംപ്റ്റ് ചെയ്യുന്നതിന് ആപ്പ് ഉപയോഗിക്കാം. പക്ഷേ ക്വിസ് സെറ്റ് ചെയ്യാൻ ആപ്പ് ഉപയോഗിക്കാൻ കഴിയില്ല. ക്വിസ് സെറ്റ് ചെയ്യണമെങ്കിൽ പിന്നെ അതിന് കൂടുതൽ പ്രിവിലേജസ് വേണം, അത് ആപ്പിലില്ല. ഓക്കെ, അപ്പൊ ഞാൻ ക്വിസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ ലെറ്റ് മീ ഞാൻ എന്റെ തിരിച്ച് എൻ്റെ ലാപ്ടോപ്പിൽ ഷെയർ ചെയ്തുതരാം. സോ ജസ്റ്റ് എ മിനിറ്റ്. ഇപ്പോഴും നിങ്ങൾ എല്ലാവരും എൻ്റെ ലാപ്ടോപ്പ് കാണുന്നുണ്ടാവും അല്ലേ, ലാപ്ടോപ്പ് വിസിബിൾ അല്ലേ? യെസ് സർ, വിസിബിൾ ആണ്. യെസ്, അപ്പോൾ ലാപ്ടോപ്പിൽ ഞാനിപ്പോ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഒരു ബ്രൗസറാണ്. ആ ബ്രൗസറിൽ ഇപ്പൊ ക്രോം ബ്രൗസർ, നിങ്ങളുടെ മൊബൈൽ ആണെങ്കിൽ മൊബൈലിൽ നിങ്ങളുടെ ക്രോം ബ്രൗസർ അല്ലേ, ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക, ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് അവിടെ മേലെ ടൈപ്പ് ചെയ്യേണ്ടത് super30.guru എന്ന് ടൈപ്പ് ചെയ്യുക. super30.guru. ഓക്കെ, some noise is coming. Okay, right. എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഐ എം ഓൾറെഡി സൈൻഡ് ഇൻ, സോ ലെറ്റ് മീ സൈൻ ഔട്ട്, ലോഗ് ഔട്ട്. ഓപ്പൺ ചെയ്ത് അത് super30.guru എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീനാണ് വരുക. ആ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ രണ്ട് കോഴ്സാണ് ആ അതിലുള്ളത്. നേരത്തെ നിങ്ങൾ പിന്നെ ആപ്പ് ഉപയോഗിച്ച് കണ്ടതേപോലെ രണ്ട് കോഴ്സാണ് റൺ ചെയ്യുന്നത്. പിന്നെ അവിടെ എനിക്ക് വേണ്ടത് super30 ക്വിസ് സെറ്റേഴ്സിലാണ്. ക്വിസ് സെറ്ററിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഉടനെ നിങ്ങളോട് യൂസർ നെയിമും പാസ്വേഡും ചോദിക്കും. യൂസർ നെയിമും പാസ്വേഡും, അതിൽ ഞാൻ ഒരു യൂസർ നെയിമും പാസ്വേഡും കൊടുക്കും. നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും ഡിഫറെൻ്റ് ആയിരിക്കും. ഞാനൊരു യൂസർ നെയിം പാസ്വേഡും കൊടുത്തു, ലോഗിൻ ചെയ്തു. കറക്റ്റ് ആണ് യൂസർ നെയിം പാസ്വേഡെങ്കിൽ നിങ്ങളുടെ ആ കോഴ്സിൻ്റെ അകത്തേക്ക് പോകും. കോഴ്സിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഇതുപോലുള്ള കോഴ്സസ് കാണാം. You can see there are a lot of courses. ഇത് നിങ്ങളുടെ ജാം കോഴ്സിന്റെ സിലബസിനെ ബേസ് ചെയ്തിട്ടുണ്ടാക്കിയ ടോപ്പിക്സ് ആണ്. ഓരോ ടോപ്പിക് ആണ്. ബേസിക് മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സ്, അതുപോലെ ആറ്റോമിക് ആൻഡ് മോളിക്കുലാർ സ്ട്രക്ചർ, തിയറി ഓഫ് ഗ്യാസസ്, അതൊക്കെ പിന്നെ ഫിസിക്കൽ കെമിസ്ട്രിയിൽ വരുന്ന ടോപ്പിക്സ് ആണ്. താഴേക്ക് പോയി കഴിഞ്ഞാൽ ഓർഗാനിക് കെമിസ്ട്രിയിലെ ടോപ്പിക്സ് കാണാം, ഇനോർഗാനിക് കെമിസ്ട്രിയിലെ ടോപ്പിക്സ് കാണാം. അപ്പൊ എനിക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ ഒരു ക്വിസ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഇതിൽ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പിന്നെ ബ്രൗസറിൽ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഒരു ഒരു ടൈൽ ഫോർമാറ്റിലായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് കാണും. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്നു വെച്ചാൽ, ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ഒരു ബട്ടൺ, ടേൺ എഡിറ്റിംഗ് ഓൺ എന്നുള്ള ബട്ടൺ കാണാം. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്തിട്ടില്ല നിങ്ങൾക്ക് പിന്നെ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യാനാവില്ല. അതിൽ ക്ലിക്ക് ചെയ്യാം, ടേൺ എഡിറ്റിംഗ് ഓൺ. ടേൺ എഡിറ്റിംഗ് ഓണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു രീതിയിൽ ആ സ്ക്രീന് മാറും. ഓക്കെ, ആ സ്ക്രീൻ മാറുന്നത് വേറൊരു രീതിയിലായി. പിന്നെ അവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, അത്രയും സമയം നിങ്ങൾക്ക് ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. നൗ യു ക്യാൻ എഡിറ്റ് ആൻഡ് യു ക്യാൻ ആഡ് മെനി ആക്ടിവിറ്റീസ് ആൻഡ് റിസോഴ്സസ്. ഇവിടെ ആക്ടിവിറ്റീസും റിസോഴ്സസും ആഡ് ചെയ്യാം. ഓക്കെ, ഇനി അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മേലെ ഒരു പിന്നെ സെറ്റിങ്സിന്റെ ചക്രം കാണാം. അവിടെ കാണുന്നില്ല എല്ലാവരും ഇവിടെ? യെസ് ഓർണോ? യെസ്, അവിടെ അതിന്റെ അപ്പുറത്ത് ചെറിയൊരു ആറോ കാണാം. ആറോയില് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ, ഏറ്റവും താഴെ മോർ എന്നുള്ള, മോർ
If you click on more, then a new screen will come, new tab will come. ആ ടാബിന്റെ ഏറ്റവും അവസാനത്തേക്ക് പോയി പോയി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന് കാണാം. ക്വസ്റ്റ്യൻ ബാങ്ക്, ഈ ക്വസ്റ്റ്യൻ ബാങ്കിലാണ് ഇവിടെയാണ് നിങ്ങൾ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം ക്വസ്റ്റ്യൻസ് എന്നുള്ളടത്ത് ക്ലിക്ക് ചെയ്യാം. ക്വസ്റ്റ്യൻസ്, ഓക്കെ, ക്ലിക്ക് ഓൺ ക്വസ്റ്റ്യൻസ്. ദെൻ അവിടെ സെറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ കാണാം. ഇപ്പൊ എത്ര ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഓക്കെ, കുറച്ച് ക്വസ്റ്റ്യൻസ് അധികം വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സ്ക്രീനിൽ 1, 2, 3, 4, 5, 6 ഇങ്ങനെ ഒരു 10, 15, 20 ക്വസ്റ്റ്യൻ, അതിന് ശേഷം ഇവിടെ താഴെ കാണാം 1, 2. ഇത് ഒന്നാമത്തെ സ്ക്രീനിലുള്ളതാണ്. സെക്കൻഡ് സ്ക്രീനിൽ 2 ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വേറെ കുറച്ച് ക്വസ്റ്റ്യൻസ് അവിടെ കാണാം. ഇപ്പോൾ ടോട്ടൽ ഉള്ളത് ഇവിടെയാണ് കാണിക്കുന്നത്, ഷോ ഓൾ 33. എല്ലാം മുഴുവൻ ഒരുമിച്ച് കാണിക്കണമെങ്കിൽ ഷോ ഓൾ 33 കൊടുത്തു കഴിഞ്ഞാൽ ഒരുമിച്ച് വരും. അപ്പൊ 33 ക്വസ്റ്റ്യൻസ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ 33 പേർക്ക് ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യേണ്ട കാര്യം മനസ്സിലായി നടക്കും. ഓക്കെ, ഇനി പുതിയ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യണമെന്ന് നോക്കുക. പുതിയ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യണമെങ്കിൽ അവിടെ മേലെ ക്രിയേറ്റ് ന്യൂ ക്വസ്റ്റ്യൻ കാണാം. ക്രിയേറ്റ് ന്യൂ ക്വസ്റ്റ്യൻ, ഓക്കെ. അപ്പൊ ക്രിയേറ്റ് ന്യൂ ക്വസ്റ്റ്യനിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ക്രീൻ, ചിലപ്പോൾ മൊബൈലിൽ ഇങ്ങനെ ആയിരിക്കില്ല സ്ക്രീൻ വരുന്നത്, ആ പഴയ സ്ക്രീനിന്റെ കൂടെ തന്നെയാണ് വരുന്നത്, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആ പുതിയ സ്ക്രീനിൽ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കും. ഓക്കെ, വിച്ച് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ യു വാണ്ട്. സോ നമ്മൾക്ക് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ. ഇവിടെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇവിടെ കാണാം. മൾട്ടിപ്പിൾ ചോയ്സ് കാണാം, ന്യൂമറിക്കൽ, ന്യൂമറിക്കലും സാധാരണ ചോദിക്കാറുള്ളതാണ്. ന്യൂമറിക്കൽ എന്ന് വെച്ചാൽ ഒരു പ്രോബ്ലം തന്നിട്ട് അതിൻ്റെ ആൻസറിൽ ആൻസർ ചെയ്യേണ്ടത് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടാണ്, മനസ്സിലായോ? അല്ലാതെ അതിൽ മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ടാവില്ല. നിങ്ങൾ ആൻസർ അവസാനം കിട്ടുന്ന ആൻസർ നിങ്ങൾ ടൈപ്പ് ചെയ്യും. ഇപ്പോൾ 2.3 എന്നാണ് ആൻസർ കിട്ടുന്നത്, യു ഹാവ് ടു ടൈപ്പ് ഇൻ ദ ബോക്സ് ആസ് 2.3, മനസ്സിലായോ? അതാണ് ന്യൂമറിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. പിന്നെ ഷോർട്ട് ആൻസർ ടൈപ്പ്, അത് നമ്മൾക്ക് ആവശ്യമില്ലാത്തതാണ്. എസ് എ, അതൊക്കെ നിങ്ങളുടെ കോളേജിലെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മാച്ചിങ് ക്വസ്റ്റ്യൻസ്, ട്രൂ ഓർ ഫോൾസ്, ഷോർട്ട് ആൻസർ, കാൽക്കുലേറ്റഡ് മൾട്ടി ചോയ്സ്. കാൽക്കുലേറ്റഡ് ആണ് നിങ്ങൾ കൊടുക്കുന്ന ആൻസറിന് അനുസരിച്ചുള്ള, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾക്ക് അത്യാവശ്യമുള്ളത് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. മൾട്ടിപ്പിൾ ചോയ്സ് ക്ലിക്ക് ചെയ്യാം. മൾട്ടിപ്പിൾ ചോയ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, താഴെ അറേഞ്ച് ദിസ്, താഴെ ആഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇഫ് യു ക്ലിക്ക് ഓൺ ദ ആഡ് ബട്ടൺ, എ ന്യൂ സെറ്റിംഗ് സ്ക്രീൻ വിൽ അപ്പിയർ. ഇതിൽ എവിടെയാണ് നിങ്ങൾ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യുന്നത്, അതിൽ ക്വസ്റ്റ്യൻ നെയിം സെറ്റ് ചെയ്യണം. ക്വസ്റ്റ്യൻ നെയിം സെറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം അതിനൊരു ഫോർമാറ്റ് നമ്മൾക്ക് വേണം. എല്ലാവരും പല രീതിയിൽ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സോർട്ട് ചെയ്യാനും മറ്റുള്ളതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ ക്വസ്റ്റ്യൻ നെയിമിൽ കൃത്യമായിട്ട് കൊടുക്കുക. ക്വസ്റ്റ്യൻ നെയിം കൊടുക്കാൻ ഞാൻ ഇന്നലെ ഒരു പാറ്റേൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ആദ്യം ക്വസ്റ്റ്യൻ കൊടുക്കണമെങ്കിൽ ഏതാണോ ടോപ്പിക്, ആ ടോപ്പിക്കിന്റെ കോഡ് നിങ്ങൾ അവിടെ കൊടുക്കണം. ഞാൻ ഓരോ ടോപ്പിക്കിന് ഓരോ കോഡ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ സൂപ്പർ 30 ഗ്രൂപ്പിൽ പോയി നോക്കിയാൽ നിങ്ങൾ കാണാം. സൂപ്പർ 30 ഗ്രൂപ്പ്, അവിടെ ഞാൻ കോഴ്സ് അപ്ലോഡ് ചെയ്ത് ഇവിടെ നോക്കാം. സൂപ്പർ 30 സിലബസ് എന്ന് പറഞ്ഞിട്ട് അപ്ലോഡ് ചെയ്ത് തന്നിട്ട് അല്ലേ, ഷെയർ ചെയ്ത് തന്നിട്ട് അത് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം അതിൻ്റെ അകത്ത് എന്തൊക്കെയാണുള്ളത്. സോ ഇഫ് ഐ ഓപ്പൺ ദിസ്, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ സിലബസ് ഇൻ ബ്രീഫ് എന്ന് കാണാം. സിലബസ് ഇൻ ബ്രീഫ് ഫസ്റ്റ് പേജിൽ അതാണ്, ഫ്രണ്ട് പേജിന്റെ താഴെ തൊട്ട് താഴെ സിലബസ് ഇൻ ബ്രീഫ് എന്ന് വെച്ചാൽ ഓരോ സിലബസിലെ മൊഡ്യൂൾസിന്റെ കോഡ് മാത്രമാണ് കൊടുത്തത്. ഒന്നാമത്തെ നിങ്ങൾ ഫിസിക്കൽ കെമിസ്ട്രിയിലെ മൊഡ്യൂൾ 1 എന്നുള്ളത് PH01 എന്നാണ് ഞാൻ അതിന് കോഡ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് തന്നെ പല ടോപ്പിക്സും ഉണ്ടാവും PH01 ൽ, അത് ഞാൻ ഇവിടെ തന്നിട്ടില്ല. ഓരോ മെയിൻ മൊഡ്യൂളിന്റെ കോഡ് മാത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എനിക്ക് ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ചാപ്റ്റർ 1 ബേസിക് മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സ് ആണ്.
അതിൻ്റെ അകത്തുള്ള ടോപ്പിക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ അടുത്ത പേജിൽ നോക്കിയാൽ മതി. ഇവിടെ അടുത്ത പേജിൽ ബേസിക് മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സിൽ അതിൻ്റെ ആദ്യത്തെ മൂന്ന് ലെറ്റർ നേരത്തെ പറഞ്ഞ PH1 തന്നെയാണ്. പിന്നെ ABCDEFG അങ്ങനെ മാറി മാറി പോകും. ഒന്നാമത്തെ രണ്ടാമത്തെ ടോപ്പിക് ഇന്റഗ്രൽസ് ആണ്. ഇന്റഗ്രൽസിന്റെ കോഡ് PH1B ആണ്. ഓക്കെ, നിങ്ങൾക്ക് പിന്നെ കോഴ്സ് സെറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ഈ കോഡ് മാത്രം നിങ്ങൾക്ക് മതി, PH01. അപ്പോൾ ബേസിക് മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സ് എന്നുള്ള ക്വിസ് ആണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾക്ക് നേരത്തെ തിരിച്ച് മൂഡിലേക്ക് പോവാം. ഞാൻ മൂഡിൽ ഓപ്പൺ ചെയ്യും. മൂഡിൽ ക്വസ്റ്റ്യൻ നെയിം എന്ന് കാണാം അവിടെ. ഓക്കെ, ക്വസ്റ്റ്യൻ നെയിം എന്ന് കാണാം. ആ ക്വസ്റ്റ്യൻ നെയിമിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ടോപ്പിക്ക് ആദ്യം കോഡ് ആദ്യം എഴുതും. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു കോഡ് ടേക്ക് അനദർ കോഡ്, എവിടെയാണ് നമ്മുടെ PDF, എവിടെയുള്ളത്? ജസ്റ്റ് എ സെക്കൻഡ്. കോഡ് കൊടുക്കുകയാണ്. ഫിസിക്കൽ കെമിസ്ട്രിയിൽ അറ്റോമിക് ആൻഡ് മോളിക്കുലാർ സ്ട്രക്ചറിലാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം എഴുതേണ്ടത് PH02 എന്നാണ്. ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യുമ്പോൾ എഴുതുക PH02 എന്ന് എഴുതാൻ പാടില്ല, അപ്പോഴേ സെർച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. PH02 ഹൈഫൺ ഇടുക. ഹൈഫൺ ഇട്ടിട്ട് നിങ്ങളുടെ റോൾ നമ്പർ കിട്ടും. അപ്പോഴേ എനിക്ക് നിങ്ങളുടെ ആരാണ് ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്തതെന്ന് മനസ്സിലാവും. അപ്പൊ നിങ്ങളുടെ റോൾ നമ്പർ 400, നിങ്ങൾക്ക് ഞാൻ റോൾ നമ്പർ തന്നിട്ടുണ്ട് അല്ലേ. ഞാൻ ലെറ്റ് മീ ഓപ്പൺ ദ റോൾ നമ്പർ ഓൾസോ, ജസ്റ്റ് എ സെക്കൻഡ്. റോൾ നമ്പേഴ്സ്, ഇപ്പൊ റോൾ നമ്പർ ഇത് ഏതെങ്കിലും ഒരു റോൾ നമ്പർ 400 SUP30S458 എന്നുള്ളത് FURSENA MS ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പിന്നെ റോൾ നമ്പറിന്റെ അവസാനത്തെ മൂന്ന് നമ്പർ, ഇപ്പോൾ ഫർസീനയാണെങ്കിൽ എഴുതേണ്ടത് എങ്ങനെയാണ്, 458 അല്ലേ. 458 ഒന്നും ആയിരുന്നില്ല ഫർസീനന്റെ, 458 എന്നാണ്. ആ ക്വസ്റ്റ്യൻ നെയിമിൽ ആദ്യം എഴുതേണ്ടത് ടോപ്പിക്കിന്റെ കോഡ്, പിന്നെ നിങ്ങളുടെ പേരിന്റെ അവസാന റോൾ നമ്പറിന്റെ അവസാനത്തെ മൂന്ന് ഡിജിറ്റ്സ്. ഇപ്പോൾ നിങ്ങളുടെ റോൾ നമ്പർ 1 ആണെങ്കിൽ 001 എന്നാണ് എഴുതുന്നത്. 1 ജസ്റ്റ് 1 എന്ന് എഴുതാൻ പാടില്ല കേട്ടോ. അവസാനത്തെ മൂന്ന് ഡിജിറ്റ് എന്താണോ അതാണ് എഴുതുന്നത്. നൗ അതിനുശേഷം ഒരു ഹൈഫൺ ഇടുക. ഹൈഫൺ ഇട്ടിട്ട് ക്വസ്റ്റ്യൻ ഏതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്ന് എഴുതുക കേട്ടോ. ഇപ്പൊ ബോർ ആറ്റം മോഡൽ ആണെങ്കിൽ നിങ്ങൾ എഴുതുക ബോർ ആറ്റം പോലെ ബോർസ് തിയറി, ബോർസ് തിയറി എന്ന് ടൈപ്പ് ചെയ്യുക. ബോൾസ് തിയറി എന്ന് ടൈപ്പ് ചെയ്തു. ഇതിന് താഴെ, അതിന് തൊട്ട് താഴെ കാണുന്ന ക്വസ്റ്റ്യൻ ടെക്സ്റ്റിലാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യേണ്ടത്. ഞാനിപ്പോ ക്വസ്റ്റ്യൻ എല്ലാം ടൈപ്പ് ചെയ്തത്. ഞാൻ ടൈപ്പ് ചെയ്തത് ക്വസ്റ്റ്യന്റെ ടൈറ്റിലാണ്, പേരാണ്. ഓക്കെ, ഇനി അതിന് താഴെ നിങ്ങൾ എന്ത് ചെയ്യ, താഴെ നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതുക. ഓക്കെ, ഇവിടെ താഴെ ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ ചിലപ്പോൾ മാത്തമാറ്റിക്കൽ പാർട്ടായിട്ട് മാത്തമാറ്റിക്കൽ ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഞാനിവിടെ ഇതുവരെ ഇനേബിൾ ചെയ്തിട്ട്, അത് ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്തമാറ്റിക്കൽ ഇക്വേഷൻ, കെമിക്കൽ ഫോമുല, അതൊക്കെ പിന്നെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ വരും. ഇപ്പം ഞാനത് ഇനേബിൾ ചെയ്തിട്ടില്ല. ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ വരും. ഓക്കെ, പിന്നെ ഇനി ഇവിടെ ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്താ ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യുക, നിങ്ങളുടെ ഏതാണ് ബോർ, നിങ്ങളിപ്പോൾ ബോർ ആറ്റം മോഡലിലുള്ളതാണ് പിന്നെ ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ട്. ബോർ ആറ്റം മോഡൽ, ഹു പ്രപ്പോസ്ഡ്, ജസ്റ്റ് ബോർ, ബോർസ് ആറ്റം മോഡൽ, അല്ലെങ്കിൽ അത് വളരെ സിമ്പിൾ ആയിപ്പോയി അല്ലേ. എനർജി ഓഫ് ഹൈഡ്രജൻ ആറ്റം, ഇൻ ദി സെക്കൻഡ് ബോർ, ഓർബിറ്റ് ഈസ് ഡാഷ്. ഞാൻ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്തു. ദിസ് ഈസ് മൈ ക്വസ്റ്റ്യൻ.
ഇതിന്റെ ആൻസർ, ഇതിന്റെ ആൻസറിന് എത്ര മാർക്കാണ് വേണ്ടതെന്നുള്ളതാണ്. മാർക്ക് ഇപ്പോ ബൈ ഡിഫോൾട്ട് ഒന്നാണ് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് അത് വേണമെങ്കിൽ മാറ്റാം. അത് അതിന്റെ ഡിഫിക്കൽട്ടി ലെവലിനനുസരിച്ച് മാറ്റാം. വളരെ സിമ്പിൾ ആണ്. ഇപ്പൊ ഇത് വളരെ സിമ്പിൾ ആണ് അല്ലെ, ഇതിന്റെ ആൻസർ വളരെ സിമ്പിൾ ആണ്. അപ്പോ ഞാന് 1 മാർക്ക് അതിന് കൊടുത്തു, 1 മാർക്ക് ഒന്ന് കൊടുത്തു. അതിനുശേഷം താഴെ ജനറൽ ഫീഡ്ബാക്ക് എന്നൊരു ബോക്സ് കാണാം. ജനറൽ ഫീഡ്ബാക്ക് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് ഇപ്പൊ ഒരു ഒരാൾ അത് ആൻസർ ചെയ്തു. ആൻസർ ചെയ്തു കഴിഞ്ഞാൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കുറച്ച് വേർഡ്സ്, വെൽ ഡൺ അല്ലെങ്കിൽ വെരി ഗുഡ്, കൺഗ്രാചുലേഷൻസ്, അതുപോലുള്ള മെസ്സേജസ് എഴുതുക. വേണമെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾക്ക് അതിന്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും ഇവിടെ ഇവിടെ ടൈപ്പ് ചെയ്യും. ഓക്കെ, അത് വേണമെന്നില്ല. പിന്നെ അതിന് താഴെ ID നമ്പർ, ID നമ്പർ ഇപ്പൊ തൽക്കാലം സ്കിപ്പ് ചെയ്യാം. ഇനി അതിന് താഴെ 1 or multiple answers. ചിലപ്പോ ചില ക്വസ്റ്റ്യൻസിൽ ഒന്നിലധികം ആൻസർ ഉള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോഴ് പിന്നെ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റിനെ മാത്രമേ, ഒരു ആൻസർ മാത്രമേ അതിലുള്ളൂവെങ്കിൽ 1 answer only എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം മൾട്ടിപ്പിൾ ആൻസേഴ്സ് അലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പൊ ഞാൻ സാധാരണഗതിയിൽ 1 answer only ആണ് വരിക. തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാം ഷഫിൾ ദ ചോയ്സസ് എന്ന് വെച്ചാൽ എനിക്ക് 4, അതിന്റെ ആൻസർ 4 choice ആണുള്ളത്. ഒരു കുട്ടിക്ക് 4 choice കാണുന്നത് പോലെ ആകാൻ പാടില്ല മറ്റു കുട്ടിക്ക് കാണുന്നത്. എന്നുവെച്ചാൽ ഒരു കുട്ടിക്ക് ആദ്യത്തെ ചോയ്സ് കാണുന്നത് മറ്റു കുട്ടി 3rd choice ആണ് ഉണ്ടാവുക. സാധാരണഗതിയിൽ എക്സാം ആ രീതിയിലാണ് നടക്കുക കേട്ടോ. നിങ്ങൾക്ക് കിട്ടുന്ന അതേ ചോയ്സ് ആയിരിക്കില്ല മറ്റേക്ക് കിട്ടുന്നത്. അപ്പൊ അത് ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് പിന്നെ ഓക്കെ, നെക്സ്റ്റ് നമ്പർ ദി ചോയ്സ്. ചോയ്സിന് നമ്പർ വേണം. അപ്പൊ നമ്പറിങ് പല രീതിയിൽ ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ABCD, ക്യാപിറ്റൽ ലെറ്റർ ABCD, 1, 2, 3, അതുപോലെ മറ്റുള്ള നമ്പറിങ് മെത്തേഡ്. ഇനി നമ്പറിങ് ഒന്നും വേണ്ടെങ്കിൽ നോ നമ്പറിങ് എന്നുള്ളിടത്തിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് 4 choice നമ്പർ ഉണ്ടാവില്ല, പക്ഷേ ആൻസർ ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടാവും. ഓക്കെ, ഓപ്ഷൻ ബോക്സ് അവിടെ വരും, ചോയ്സ് ഉണ്ടാവില്ല. സാധാരണ ഇതൊക്കെ ഡിഫോൾട്ട് ആയിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഓക്കെ, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിന്റെ ഷോ സ്റ്റാൻഡേർഡ് ഇൻസ്ട്രക്ഷൻസ്. സ്റ്റാൻഡേർഡ് ഇൻസ്ട്രക്ഷൻസ് എന്നുള്ളതിൽ യെസ് ഞാനിപ്പോ ക്ലിക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ബൈ ഡിഫോൾട്ട് ഇറ്റ് ഈസ് നോട്ട് ഡൂയിങ് അത് നോലിൽ തന്നെ ഇരുന്നു. അതിന് താഴെ നിങ്ങളിപ്പോ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്തു, ഇനി ആൻസർ സെറ്റ് ചെയ്യണം. ഓക്കെ, ആൻസർ സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ 1st choice ആൻസർ ഞാനിപ്പോ ഇവിടെ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താ, എനർജി ഓഫ് ഹൈഡ്രജൻ ആറ്റം ഇൻ ദ സെക്കൻഡ് ബോർ ഓർബിറ്റ് എന്നാണ് അല്ലെ. സെക്കൻഡ് ബോർ ഓർബിറ്റ് ഞാനിവിടെ ആൻസർ 1st കൊടുത്തത് -13.6 eV. -13.6 eV. ഇത് ആൻസർ കറക്റ്റ് ആണോ? ഈസ് ദ ആൻസർ കറക്റ്റ് ഓർ നോട്ട്? Anyone? You can put in the chat box. എന്റെ വോയിസ് കേൾക്കാലോ അല്ലേ? ഐ ഹോപ്പ് മൈ വോയിസ് ഈസ് ഓഡിബിൾ ദയർ. എന്റെ വോയിസ് കേൾക്കാലോ? എങ്കിൽ ഇതിന്റെ ആൻസർ കറക്റ്റ് ആണോ അല്ലയോ എന്ന് പറയാം. ഹൈഡ്രജൻ ആരോ ചാറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. നോ, ആൻസർ ഇസ് നോട്ട് കറക്റ്റ്. ഇത് ഫസ്റ്റ് ബോർ ഓർബിറ്റിലെ എനർജിയാണ് അല്ലെ, ഹൈഡ്രജൻ ആറ്റത്തിന്റെ ഫസ്റ്റ് ബോർ ഓർബിറ്റിലെ എനർജി. അപ്പൊ ആൻസർ ഇൻകറക്റ്റ് ആണ്. ഇൻകറക്റ്റ് ആണെങ്കിൽ അതിന് നേരെ താഴെ ഗ്രേഡ് എന്നുള്ളിടത്തിൽ നൺ എന്നാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഓപ്ഷനാണ് ഉള്ളത് നോക്കാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ, ഒരുപാട് ഓപ്ഷൻസ്. എന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണഗതിയിൽ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് അല്ലെ. നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്തിട്ട് തെറ്റായി പോയാൽ ചിലപ്പോൾ ഒരു 25% ആൻസർ, 25 മാർക്ക് കുറയും. 25% മാർക്ക്, ഇപ്പോൾ 1 മാർക്ക് ആണെങ്കിൽ 0.25 മാർക്ക് നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ ആൻസർ ചെയ്ത മാർക്കിൽ നിന്ന് കുറക്കും, കറക്റ്റ് ആൻസറിൽ നിന്നും കുറക്കും അല്ലെ. അപ്പോ ഈ നെഗറ്റീവ് മാർക്കൊന്നും വേണ്ടെങ്കിൽ നണ്ണ് തന്നെ ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല. നെഗറ്റീവ് മാർക്ക് വേണ്ടെങ്കിൽ ഇനി
നെഗറ്റീവ് മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴേക്ക് പോയിട്ട് ഇവിടെ ഇവിടെ -25% ക്ലിക്ക് ചെയ്യുക. -25% എന്ന് വെച്ചാൽ ഒരു കുട്ടി ഈ ചോയ്സ് ആണ് ആൻസർ ചെയ്യുന്നെങ്കിൽ ആ കുട്ടിക്ക് അതിൻ്റെ 1/4 ഓഫ് ദ മാർക്ക് വിൽ ബി ഡിഡക്റ്റഡ് ഫ്രം ഹിസ് ടോട്ടൽ സ്കോർ. ടോട്ടൽ സ്കോറിന്ന് 1/4 0.25. ആരും നിങ്ങൾ ആരും അനോട്ടേഷൻ നടത്തല്ലേ ഇവിടെ ഇതിന്റെ മേലെ അനോട്ടേഷൻ വരുന്നു കേട്ടോ. Someone is using annotation. ഞാനത് ഓഫ് ചെയ്യാനും വിട്ടുപോയി. ജസ്റ്റ് സെക്കൻഡ്. ഓക്കെ, നൗ അനോട്ടേഷൻസ് റിമൂവ് ചെയ്യുന്ന എങ്ങനെയാണ്? ജസ്റ്റ് ഹൈഡ് ദ നെയിം ഓഫ് അനോട്ടേറ്റേഴ്സ്. അതാരാണോ അനോട്ടേറ്റ് ചെയ്തത് അവര് റിമൂവ് ചെയ്യുക കേട്ടോ. നൗ ഇറ്റ്സ് ഡിസ്ട്രാക്ടിങ് ഫോർ അതേഴ്സ്. ഓക്കെ, ഇവിടെ നോക്കുക. ഇപ്പൊ ഇതിൽ -13.6 ഞാൻ പിന്നെ ആൻസർ റോങ് ആയതുകൊണ്ട് 25% മാർക്ക് കുറച്ചു. ഏതിന്റെ? ഈ ഒന്നിന്റെ 25% കേട്ടോ. ഒരു മാർക്കാണ് ഇതിന്. അപ്പൊ 0.25 മാർക്ക് കുറയും. മൊത്തത്തിലുള്ള മാർക്കിന്ന് 0.25 മാർക്ക് കുറയും. ഓക്കെ, രണ്ട് ഇനി ചോയ്സ് നമ്പർ ടു. ചോയ്സ് നമ്പർ ടു, ശരിക്ക് കറക്റ്റ് ആൻസർ എന്താണ് ഇതിന്റെ? വാട്ട്സ് ദ കറക്റ്റ് ആൻസർ? -13.6 ഡിവൈഡഡ് ബൈ 2² ആണ് അല്ലെ. അതായത് -13.6 ഡിവൈഡ് ബൈ 4 ആണ്. വാട്ട് ഇസ് ആൻസർ? ലെറ്റ് മീ ഓപ്പൺ കാൽക്കുലേറ്റർ. ഓ മൈ ഗോഡ്, എന്റെ സ്ക്രീൻ, ഇപ്പൊ നിങ്ങൾക്ക് എന്റെ സ്ക്രീൻ കാണുന്നുണ്ടോ? എന്തോ സ്ക്രീൻ എന്തോ പറ്റിയിട്ടുണ്ട്. ഇല്ല സാർ, ഫുൾ ബ്ലാക്ക് ആയിട്ടിരിക്കുന്നു, കാണുന്നില്ല.
സാർ ഓഡിയബിൾ അല്ല. ഓക്കെ, ഞാൻ ഇത്രയും സമയം അല്ലേ. ഇപ്പോ വോയിസ് കേൾക്കാം അല്ലേ? വോയിസ് ഇപ്പൊ കേൾക്കാമോ? ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ ഓഡിബിൾ അല്ലെങ്കിൽ ഉടനെ പറയണം കേട്ടോ. ഞാനിപ്പോ മൊബൈലിലായതുകൊണ്ട് എനിക്ക് ചാറ്റ് ബോക്സ് കാണാനും സാധിക്കില്ല. മറ്റേ ലാപ്ടോപ്പ് ആണെങ്കിൽ ഓക്കെയാണ്. അപ്പൊ ഇൻ കേസും ഓഡിബിൾ അല്ലെങ്കിൽ പിന്നെ വോയിസ് അൺമ്യൂട്ട് ചെയ്തിട്ട് ഉടനെ പറയാം. ഞാൻ കുറെ കാര്യങ്ങളോട് പറഞ്ഞു, നേരത്തെ ചെയ്ത അതേപോലെ ഞാനിപ്പോ മൊബൈൽ ചെയ്തു. ഓക്കെ, അപ്പൊ സെക്കൻഡിന്റെ ആൻസർ -3.4 ഇലക്ട്രോൺ വോൾട്ട് എന്നാണ് കൊടുത്തത്. അതാണ് കറക്റ്റ് ആൻസർ അല്ലേ? ദാറ്റ്സ് എ കറക്റ്റ് ആൻസർ. ഓ, ഇവിടെ ഫീഡ്ബാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഫീഡ്ബാക്കിലല്ല കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ഞാൻ ഫീഡ്ബാക്കിലാണ് കൊടുത്തിരിക്കുന്നത് ആൻസർ. ഫീഡ്ബാക്കിലല്ലോ ഇതിന്റെ ഫീഡ്ബാക്ക് നോക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ റോങ് ആയതുകൊണ്ട് ഫീഡ്ബാക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കും. ഓക്കെ, എന്തുകൊണ്ടാണ് അത് തെറ്റായത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോയ്സ് ഞാൻ കറക്റ്റ് ആൻസർ കൊടുക്കുക. കറക്റ്റ് ആൻസർ -3.4 ആണ് അല്ലേ? -3.4 ആണ്. അതിന്റെ ഗ്രേഡ് ഗ്രേഡ് ഫുൾ ഗ്രേഡ് ആണ്. സോ ഫുൾ ഗ്രേഡ് ആണെങ്കിൽ 100% ഗ്രേഡ്. നണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഗ്രേ ആ കുട്ടിക്ക് മാർക്ക് പിന്നെ കിട്ടൂല കേട്ടോ. ഈവൻ കറക്റ്റ് ആൻസർ കൊടുത്താലും ഗ്രേഡ് നണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് ആൻസർ മാർക്ക് കിട്ടും. സോ ഗ്രേഡ് 100% കൊടുക്കുക. താഴെ അതിന്റെ ഫീഡ്ബാക്കിൽ എന്തുകൊണ്ടാണ് ആൻസർ കറക്റ്റ് ആയെന്നുള്ളത് അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുക. ഓക്കെ, എക്സ്പ്ലനേഷൻ കൃത്യമായിട്ട് കൊടുക്കുക. എക്സ്പ്ലനേഷൻ കൊടുത്തു കഴിഞ്ഞാല് നമ്മൾക്ക് അത് പിന്നെ കറക്റ്റ് എങ്ങനെയാണ് ആൻസർ കറക്റ്റ് ആയത് എന്ന് മനസ്സിലാവുള്ളൂ. അതുപോലെ ഓരോ തെറ്റ് ആൻസർ കൊടുത്താലും അതിനുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് ആ കുട്ടിക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് തെറ്റായത്. ഓക്കെ, ഞാനിപ്പോ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ ആഡ് ചെയ്യാം. ഓക്കെ, ചോയ്സ് അതുപോലെ ചോയ്സ് 3 ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് റോങ് ആൻസർ ചോയ്സ് കൊടുക്കാം. ഇപ്പൊ മൈനസ് അല്ലെങ്കിൽ +3.4 ഇലക്ട്രോൺ വോൾട്ട്. ഇലക്ട്രോൺ വോൾട്ട്. അപ്പൊ പെട്ടെന്ന് കൺഫ്യൂഷൻ ആകും. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് 3.4 എന്ന ആൻസർ കിട്ടി. പക്ഷെ ഒന്ന് +3.4 ഒന്ന് -3.4 ആണ്. അപ്പൊ -3.4 എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. +3.4 റോങ് ആണ് അല്ലേ. സോ അഗൈൻ യു ഹാവ് ടു ഗിവ് -25% ആൻസർ. അവിടെ -25% കൊടുത്തു. എന്തുകൊണ്ടാണ് അത് പിന്നെ റോങ് ചോയ്സ് ആയതെന്ന് ഫീഡ്ബാക്കിൽ കൊടുക്കാം. അതുപോലെ ചോയ്സ് 4, ചോയ്സ് 5 അതൊക്കെ നിങ്ങൾ ആദ്യത്തെ 4 ചോയ്സ് കൊടുക്കും. നിങ്ങളുടെ എനിക്കൊന്നും ജാം ഇതിൽ 4-5 ചോയ്സസ് ആണ് ഉണ്ടാവുക. അത്രയെന്ന് വെച്ചാൽ അത്രയും ചോയ്സ് കൊടുക്കുക. ആ ചോയ്സിന്റെ ഗ്രേഡ് കൊടുക്കുക. ഗ്രേഡ് കൊടുക്കാൻ വിട്ടുപോയി, ഗ്രേഡ് കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും അവസാനം സേവ് ചേഞ്ചസ് ആൻഡ് കണ്ടിന്യൂ എഡിറ്റിംഗ് എന്ന് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അതിൽ ചേഞ്ചസ് വരുത്തണമെങ്കിൽ ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിന് താഴെ എല്ലാം ഓക്കെ ആണെങ്കിൽ താഴെ സേവ് ചേഞ്ചസ് കൊടുക്കും. സേവ് ചേഞ്ചസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാം എവിടെയാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്തത്. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? PH02 ആണ് അല്ലേ? PH02 ഇത് നോക്കും. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും കാണാൻ സാധിക്കില്ല മൊബൈലായതുകൊണ്ട്. എനിക്ക് ലാപ്ടോപ്പിൽ എനിക്ക് കൃത്യമായിട്ട് അതിൽ ഓരോ ക്വസ്റ്റ്യൻ്റെ ടൈറ്റിൽ അടക്കം കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ടൈറ്റിൽ കാണും. ഓക്കെ, ഇപ്പോ എന്റെ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും അവസാനത്തുണ്ടോ? ഈശോ ക്വസ്റ്റ്യൻ ഞാൻ എന്താ കോഡ് കൊടുത്തത്? PH02 എന്നല്ലേ? PH02 ഹിയർ അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, കാണാം. PH02 ഇനി ആ ക്വസ്റ്റ്യൻ കാണണമെന്നുണ്ടെങ്കിൽ, ആൻസർ ചെയ്യുന്ന സ്ക്രീൻ കാണണമെന്നുണ്ടെങ്കിൽ എഡിറ്റില് എഡിറ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ ഓപ്ഷൻസ് അവിടെ ഡ്രോപ്പ് ഡൗൺ മെനു വരും. അതിന് താഴെ ഈ ക്വസ്റ്റ്യൻ എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയി അത് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ക്വസ്റ്റ്യൻസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പഴയ ഞാനിപ്പോ ചെയ്ത അതേ സ്ക്രീനിലേക്ക് പോകും. അവിടെ എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്തിട്ട് സേവ് ചെയ്യാം.
അതുപോലെ പ്രിവ്യൂ വേണോ നമുക്ക്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ എപ്പിയർ ചെയ്യുന്നത്, ക്വിസിൽ എങ്ങനെയാണ് എപ്പിയർ ചെയ്യുന്നത് കാണണമെങ്കിൽ പ്രിവ്യൂ കൊടുക്കും. പ്രിവ്യൂ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ സാധാരണ നിങ്ങളുടെ എക്സാമിന് അറ്റൻഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ വരുന്നത് ആ രീതി. ഇപ്പൊ എനർജി ഓഫ് ഹൈഡ്രജൻ ആറ്റം ഇൻ സെക്കൻഡ് പവർ ഓർബിറ്റ് എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പൊ ഞാൻ മൂന്ന് ചോയ്സേ അവിടെ കൊടുത്തുള്ളൂ. സോ മൂന്നാമത്തെ ഇതിലെ രണ്ടാമത്തേതാണ് കറക്റ്റ് ആൻസർ. രണ്ട് കൊടുത്തു, രണ്ട് കൊടുത്തിട്ട് സബ്മിറ്റ് ആൻഡ് ഫിനിഷ് എന്ന് കൊടുത്തു കഴിഞ്ഞാല് താഴെ അതിന്റെ അതിന്റെ പിന്നെ സ്ക്രീനിൽ വരും ആൻസർ, യുവർ ആൻസർ ഈസ് കറക്റ്റ്, വെൽ ഡൺ എന്നുള്ളത് ഞാൻ അവിടെ പിന്നെ നേരത്തെ ഫീഡ്ബാക്ക് ജനറൽ ഫീഡ്ബാക്ക് കൊടുത്താണ്. കറക്റ്റ് ആൻസർ ഈസ് എന്ന് പറഞ്ഞിട്ട് -3.4 ഇലക്ട്രോൺ വോൾട്ട്. പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ശരി, ഇപ്പൊ ഇവിടെ ഒരു ടിക് മാർക്ക് ഉണ്ട് മേലെ അല്ലേ, അതിന്റെ കൂടെ എക്സ്പ്ലനേഷൻ അടക്കം വരും. അപ്പൊ ഇതേ രീതിയിൽ നിങ്ങൾ ഒരാള് ഒരു ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്താൽ ഒരു ടോപ്പിക്കിന്റെ മനസ്സിലായോ, എടുക്കുന്ന ഏതെങ്കിലും എക്സാമിന്റെ, ഞാനിപ്പോ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴേ എക്സാം പറയും, ആ എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ, നല്ല ക്വസ്റ്റ്യൻ നിങ്ങൾ സെറ്റ് ചെയ്ത്, ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ക്വസ്റ്റ്യൻ ഉദ്ദേശിക്കുന്ന പഴയ ജാം ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ നല്ല റെഫറൻസ് ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതും നല്ലതാണ്. പിന്നെ വേറൊരു വഴി ക്വസ്റ്റ്യൻസ് കിട്ടാൻ വേറൊരു വഴി എന്താന്ന് വെച്ചാല് പിന്നെ ഇന്റർനെറ്റ് തപ്പിയാൽ മതി, പഴയ നല്ല ഒരുപാട് ക്വസ്റ്റ്യൻസ് കിട്ടും, നല്ല യൂണിവേഴ്സിറ്റീസിന്റെ പിന്നെ ഇതുപോലുള്ള എൻട്രൻസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് കിട്ടും, ഡൽഹി യൂണിവേഴ്സിറ്റി അതുപോലുള്ള യൂണിവേഴ്സിറ്റി എക്സാം ക്വസ്റ്റ്യൻസ് കിട്ടും, പിന്നെ ഈ കുസാറ്റ് അതുപോലുള്ള എക്സാം പിന്നെ അവർ നടത്തുന്ന എൻട്രൻസിന്റെ ക്വസ്റ്റ്യൻസ് കിട്ടും. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ പാർട്ടിലുള്ളതാണെങ്കിൽ അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം, അതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല, എല്ലാവർക്കും അത് ആൻസർ ചെയ്ത് പഠിക്കാം. ഓക്കെ, ഈ രീതിയിലാണ് പിന്നെ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ ഓരോ പ്രാവശ്യം എക്സാം വരുന്ന സമയത്ത് നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ അറ്റ്ലീസ്റ്റ് ഒരു മിനിമം ഒരു ക്വസ്റ്റ്യൻ, ഇപ്പൊ 10-200 പേരുണ്ട് അല്ലെ, 200 പേരിൽ ഒരാൾ ഒരു ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 200 ക്വസ്റ്റ്യൻ ആയി, അതിൽ ഡ്യൂപ്ലിക്കേഷൻ ഒഴിവാക്കിയാൽ എന്തായാലും ഒരു 10-75 ക്വസ്റ്റ്യൻസ് നല്ല ക്വസ്റ്റ്യൻസ് കിട്ടും. ഓക്കെ, അപ്പൊ ആ ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾക്ക് തരികയാണെങ്കിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. ഇത് ഇപ്പൊ ഇവിടെ നിങ്ങൾ ഇതില് ഫസ്റ്റ് എത്തുക എന്നുള്ള, ഇതില് ഫസ്റ്റ് എത്തുക എന്നുള്ളതല്ല, ഇതില് ജാമില് ഞാൻ നടത്തുന്ന എക്സാമിന് ചിലപ്പോഴും നിങ്ങൾക്ക് പിന്നെ ക്വസ്റ്റ്യൻ മാർക്ക് കുറയും, അതൊന്നും കാര്യമാക്കണമെങ്കിൽ മാക്സിമം പഠിക്കുക, ആൻസർ ചെയ്യുക. ഓക്കെ, ഇതിലെല്ലാം നിങ്ങളുടെ കയ്യിലാണ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. കാരണം ഞാൻ ഇവിടുന്ന് തരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ആൻസർ ചെയ്യാം, നോക്കാതെ ആൻസർ ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ജാം ക്വസ്റ്റ്യൻ ജാം എക്സാം ക്വാളിഫൈ ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അതിനുള്ള എല്ലാ പിന്നെ പ്ലസ് പോയിന്റ്സും ഇവിടെ ഉണ്ട്, കോഴ്സിലുണ്ട്, നിങ്ങൾക്ക് അത് ചെയ്യാൻ നോക്കി. ഓക്കെ, ഇനി ഇനി വേറെ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ ആൻസർ ചെയ്തുതരാം. Anyone has questions? Sir, മറ്റുള്ളവര് ഫോം ചെയ്ത ക്വസ്റ്റ്യൻസ് കാണാൻ വേണ്ടി ജസ്റ്റ് ആ ക്വസ്റ്റ്യനിൽ പ്രസ് ചെയ്താൽ മതിയല്ലോ. അതിൽ മതി, അതിൽ പ്രസ് ചെയ്താൽ മതി. അങ്ങനെ ക്വസ്റ്റ്യൻ പിന്നെ കാണുമെന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. ഇപ്പോ 100 ക്വസ്റ്റ്യൻ കാണണമെങ്കിൽ അതിലെ എഡിറ്റിൽ പ്രിവ്യൂ നോക്കണം. അസം ഞാൻ ക്വിസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ഒരുമിച്ച് കാണാം. ക്വിസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ക്വിസ് സെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്താണ്, നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് പിന്നെ ക്വസ്റ്റ്യൻ മാത്രമാണ്. ഇനി ക്വിസ് സെറ്റ് ചെയ്യണമെങ്കിൽ വേറെ ക്വിസ് എന്നുള്ള ഒരു പിന്നെ ആക്ടിവിറ്റി അവിടെ ആഡ് ചെയ്യണം. അത് ഞാൻ ഇപ്പുറത്തെ ആഡ് ചെയ്തോളാം, ഇവിടെ പിന്നെ നിങ്ങളുടെ കോഴ്സിൽ ആഡ് ചെയ്തോളാം. നിങ്ങൾ ഈ ക്വിസ് സെറ്റ് ചെയ്താൽ മതി, ബാക്കി കോഴ്സിൽ അതിൽ നോക്കിയിട്ട് നല്ല ക്വസ്റ്റ്യൻസ് ഡ്യൂപ്ലിക്കേഷൻ വരാത്ത രീതിയിൽ ക്വിസ് സെറ്റ് ചെയ്യുന്ന കാര്യം ടീച്ചേഴ്സ് ചെയ്തോളും. ഓക്കെ, അപ്പൊ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഈ ഒരു ആപ്പിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ടൈം ഓപ്റ്റിമൈസ് ചെയ്ത് പഠിക്കാൻ സാധിക്കും. ഇനി അതൊരു ക്വസ്റ്റ്യൻ ആർക്കെങ്കിലും മൂഡിൽ അല്ലെങ്കിൽ പിന്നെ എന്താണ് ജിമെയില് അക്കൗണ്ട് ഇപ്പോഴും ആക്സസ് ചെയ്യാൻ പറ്റാതെ ഉണ്ടോ? ഇന്നലെ കൊറേ പേര് പറഞ്ഞിട്ട് ലാസ്റ്റ് ബാച്ചിൽ വന്നാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ ജിമെയില് ആക്സസ് ചെയ്യാൻ പറ്റാത്ത കൊറേ പേരുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാല് ഇൻസ്റ്റിറ്റ്യൂഷൻ ജിമെയിലിന്റെ പാസ്വേഡും മൂഡിന്റെ പാസ്വേഡും സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവും. പക്ഷെ ഇൻസ്റ്റിറ്റ്യൂഷൻ ജിമെയില് കൊടുക്കുമ്പോൾ ഞാനിപ്പോ ജസ്റ്റ് എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം, ഒരു സെക്കൻഡേ.
ഒന്ന് ലാപ്ടോപ്പിൽ ഓൺ ചെയ്തോട്ടെ ഞാൻ ഇത് തന്നെ ഷെയർ ചെയ്തരാം നോക്കുക എന്റെ സ്ക്രീൻ ഷെയർ ചെയ്യണം ഓക്കെ ഐ ഹോപ്പ് യു ക്യാൻ സീ മൈ സ്ക്രീൻ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം ഓപ്പൺ ചെയ്തിട്ട് അവിടെ അല്ലെങ്കിൽ വേണ്ട ഞാൻ ഇതിൽ ഓപ്പൺ ചെയ്തരാം ജസ്റ്റ് ഒരു സെക്കൻഡ് ഇപ്പോഴും നിങ്ങൾ എല്ലാവരും എൻ്റെ സ്ക്രീൻ കാണുന്നുണ്ടെന്ന് വരുന്നു അപ്പൊ നിങ്ങൾ മൊബൈലാണെങ്കിൽ മൊബൈലിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക ഏതെങ്കിലും സ്ക്രീൻ ഓപ്പൺ ചെയ്താൽ മതി ഗൂഗിൾ ക്രോം വേണമെന്നില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ഉണ്ടെങ്കിൽ ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ഓപ്പൺ ചെയ്യാം അവിടെ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ജിമെയിലിന് ടൈപ്പ് ചെയ്യുക ജിമെയിൽ ഡോട്ട് കോം എന്ന് ടൈപ്പ് ചെയ്യുക ജിമെയിൽ ഡോട്ട് കോം ടൈപ്പ് ചെയ്യുക ടൈപ്പ് ചെയ്തതിന് ശേഷം ഇത് ഓൾറെഡി നിങ്ങൾ ഓൾറെഡി ഒന്ന് രണ്ട് ജിമെയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആഡ് എ ന്യൂ അക്കൗണ്ട് എന്ന് കൊടുക്കുക ആഡ് എ ന്യൂ അക്കൗണ്ട് കൊടുത്തിട്ട് അവിടെ വരുന്ന സ്ക്രീനിൽ നിങ്ങളുടെ റോൾ നമ്പർ സ്മോൾ ലെറ്റർ ടൈപ്പ് ചെയ്യുക ഇപ്പോൾ റോൾ നമ്പർ ഏതെങ്കിലും ഒരു റോൾ നമ്പർ ഇപ്പോൾ സൂപ്പർ റോൾ നമ്പർ ഉണ്ടാവും സൂപ്പർ 30S003 അതൊരു റോൾ നമ്പർ ആണ് അല്ലേ സ്മോൾ നമ്പർ ടൈപ്പ് ചെയ്യുക ടൈപ്പ് ചെയ്താൽ മാത്രം പോരാ അതിൻ്റെ കൂടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻട്രി അടിച്ച് കഴിഞ്ഞാൽ കുഡിൻ ഫൈൻഡ് യുവർ ഗൂഗിൾ അക്കൗണ്ട് എന്ന് വരാം അപ്പോൾ അതിൻ്റെ കൂടെ അറ്റ് ദ റേറ്റ് kmm.gwc.ac.in എന്ന് കൂടി ടൈപ്പ് ചെയ്യണം ഓക്കെ എന്താ ടൈപ്പ് ചെയ്യേണ്ടത് സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ടാവും നിങ്ങളുടെ റോൾ നമ്പർ സ്മോൾ ലെറ്ററിൽ അറ്റ് ദ റേറ്റ് kmm.gwc.ac.in എന്ന് ടൈപ്പ് ചെയ്യാം എന്നിട്ട് വേണം ലോഗിൻ ചെയ്യാൻ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പാസ്വേഡ് ചോദിക്കും പാസ്വേഡ് നിങ്ങൾ മൂഡിൽ അക്കൗണ്ടിന് ഉപയോഗിച്ച അതേ പാസ്വേഡ് എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടിലേക്ക് അങ്ങനെ അങ്ങനെ കിട്ടുന്നില്ലാത്ത ആൾക്കാർ മാത്രം എന്നെ എന്ത് ചെയ്താൽ മതി പിന്നെ ഗ്രൂപ്പിൽ പറഞ്ഞാൽ മതി അപ്പോൾ നിങ്ങൾ പലരും അറ്റ് ദ റേറ്റ് kmm.gwc.ac.in എന്ന് കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഈ പ്രശ്നം വന്നിട്ടുണ്ടാവുന്നത് കൊടുത്തതിന് ശേഷം ചിലപ്പോഴും പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ ചോദിക്കാൻ ഉടനെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ പറയും കേട്ടോ പാസ്വേഡ് റീസെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക നിങ്ങൾ അതിലൊരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവണം ഒരു സ്മോൾ ലെറ്റർ ഉണ്ടാവണം പിന്നെ നമ്പർ ഉണ്ടാവണം ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടാവും സ്പെഷ്യൽ ക്യാരക്ടർ ഹാഷ് പിന്നെ ഡോളർ അതുപോലുള്ള സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് വേണം ടോട്ടൽ ലെങ്ത് 8 ക്യാരക്ടർ ആയിരിക്കണം 8 ടോട്ടൽ എണ്ണി നോക്കിയാൽ അതിലെ ക്യാരക്ടേഴ്സ് 8 ഉണ്ടാണ് അത് നമ്പറ് പിന്നെ സിമ്പിള് എന്താണ് ആൽഫബെറ്റ്സ് അതൊക്കെ കൂടിയിട്ട് ടോട്ടൽ 8 ക്യാരക്ടേഴ്സ് ഉണ്ടാവണം ആ 8 ക്യാരക്ടറിൽ എന്തൊക്കെ ഉണ്ടാവണം ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവണം സ്മോൾ ലെറ്റർ ഉണ്ടാവണം പിന്നെ സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടാവണം നമ്പർ ഉണ്ടാവണം ഓക്കെ ആ കാര്യം ഓർത്തു വെക്കുക എന്നിട്ട് പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യുക പഴയ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാൻ ചോദിക്കുമ്പോൾ പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യുക ആ പാസ്വേഡ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക നോട്ട് ചെയ്ത് വെച്ചില്ലെങ്കിൽ അടുത്ത തവണ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ കഴിയും ഓക്കെ അങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നത് എന്നിട്ടും റെഡിയാകുന്നില്ലെങ്കിൽ പിന്നെ എന്നോട് പറഞ്ഞാൽ മതി ഞാൻ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് തരും എനിക്കിവിടെ അതിനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ നിങ്ങളുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ എനിക്കുണ്ട് അപ്പൊ അത്രയാണ് കാര്യങ്ങൾ ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മള് 1.5 മണിക്കൂർ ഏതാണ് 1 മണിക്കൂറായി അപ്പൊ ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ എനി അതർ ഡൗട്ട്
നാളെ മുതൽ ക്ലാസ് തുടങ്ങും, കൃത്യമായിട്ടുള്ള ക്ലാസ് തുടങ്ങും. അപ്പൊ ഇനി ഈ ബുദ്ധിമുട്ട് ഉണ്ടാകാൻ പാടില്ല. ഏത് മൂഡിൽ ആക്സസും അതുപോലെ ജിമെയിൽ ആക്സസും പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ഞാനിപ്പോ യൂട്യൂബിൽ ഇട്ടിരിക്കുന്നത് പബ്ലിക് ആയിട്ടുള്ള വീഡിയോ ആണ്. അത് കാരണം പലർക്കും പിന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ മെയില് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇനി അടുത്ത കേസിൽ ഞാൻ പിന്നെ പബ്ലിക് ആയിട്ടല്ല പ്രൈവറ്റ് ആയിട്ടാണ് പിന്നെ വീഡിയോസ് ഉണ്ട്. ഞാൻ ഇപ്പോഴും ഇപ്പോഴിട്ടിരിക്കുന്ന വീഡിയോ തന്നെ ഞാൻ ഇന്ന് പോയിട്ട് അത് പ്രൈവറ്റ് ആയിട്ട് വീഡിയോ പ്രൈവറ്റിലേക്ക് മാറ്റിയിട്ട് നിങ്ങളുടെ മെയിലിൽ മാത്രം ആക്സസ് ചെയ്യാവുന്ന രീതിയിലേക്ക് മാറ്റാം. എന്നിട്ട് ഉണ്ടോന്ന് നോക്കുക, കിട്ടുന്നില്ലെങ്കിൽ എന്നോട് പറയാം. ഓക്കെ, യെസ്. എനി അതർ ക്വസ്റ്റ്യൻ? യു ക്യാൻ പുട്ട് ദ ക്വസ്റ്റ്യൻ ഇൻ ദ ചാറ്റ് ബോക്സ് ഓൾസോ. No questions, right? So we will meet. Chodichor. Password reset cheyina samayathu nammal oru number maatram oru ippa mobile number pole angana namukku cheyiduda. Angane number set cheyidhal edukkunnundo nokka. Enikku thonnu angane edukkan saadhyam illa. Edukkunnundo? Gmail nokkumbo ippa angane oru mail undu. Okay, enna kuzhappilla. Njan enikku thonnu sadharana password policy undu Google. Aa password policy prakaramulla password aanu njan parayunnu. നിങ്ങൾക്ക് ആ ഒരു പാസ്വേഡ് പോളിസിയുടെ പ്രശ്നം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിലും പാസ്വേഡ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ അഞ്ജന പറഞ്ഞ പോലെ പാസ്വേഡ് പിന്നെ മറ്റുള്ള രീതിയിൽ എടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഈസിയായി. ഓക്കെ, പക്ഷെ അത് കുറച്ചുകൂടി സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടാക്കും, ഹാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പാസ്വേഡ് എപ്പോഴും ടൈറ്റ് പാസ്വേഡ് ആവുന്നതാണ് ഏറ്റവും നല്ലത്. യെസ്, അനന്തുവിന് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ? സോന എന്തോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ്? ക്ലാസ് ടൈമിംഗ് എപ്പോഴായിരുന്നു? ക്ലാസ് ടൈമിംഗ് ഇനി നാളെ മുതൽ 7 മണിക്ക്, രാവിലെ 7 മണി. കാരണം പലർക്കും 8 മണിക്ക് ക്ലാസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നാളെ മുതൽ 7 മണിക്ക് ക്ലാസ് തുടങ്ങി 8 മണിക്ക് അവസാനിപ്പിക്കുന്ന രീതിയിൽ പിന്നെ ക്ലാസ്സുകൾ ഉണ്ട് എല്ലാ ദിവസവും രാവിലെ. പിന്നെ വൈകിട്ട് എല്ലാ ദിവസവും ഉണ്ടാവില്ല, ചില ദിവസങ്ങളിൽ വൈകിട്ട് 7 മുതൽ 8 വരെ ക്ലാസ് ഉണ്ടാവും. ഓക്കെ, എപ്പോഴും ടൈം ഇത് സെയിം ആണ്, 7 to 8. മോർണിംഗ് ആയാലും ഈവനിങ് ആയാലും 7 to 8 ആണ്. എല്ലാ ദിവസവും മോർണിംഗ് ക്ലാസ് ഷുവർ ആയിട്ട് ഉണ്ടാവും, ഈവനിങ് ക്ലാസ് എല്ലാ ദിവസവും ഉണ്ടാവും, ചില ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടാവും. ഓക്കെ, റൈറ്റ്. ബാക്കി നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നാളെ രാവിലെ 7 മണിക്ക് ആറ്റോമിക് ആൻഡ് മോളിക്കുലാർ സ്ട്രക്ചർ ആ ചാപ്റ്ററിൽ ക്ലാസ് എടുക്കുന്ന ഞാൻ തന്നെയാണ്. അതിന്റെ ബേസിക് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പഠിച്ച് വരിക. ഓക്കെ, റൈറ്റ്. സോ സീ യു. ഓക്കെ, താങ്ക് യു.